Hi, welcome to Cute Butterflies. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മീനച്ചാറിന്റെ റെസിപ്പി ആയാലോ ഇന്ന്. ദശയുള്ള ഏത് മീൻ വേണമെങ്കിലും നമുക്ക് അച്ചാറിന് ഉപയോഗിക്കാം. ഞാനിവിടെ ചൂരമീനാണ് ഇട്ടോ എടുത്തിരിക്കുന്നത്. 1 കിലോ മീൻ ചെറുതായി മുറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി എടുക്കണം. മീൻ മാരിനേറ്റ് ചെയ്യാനായി 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും പാകത്തിനുപ്പും കുറച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ അരപ്പ് ചേർത്ത് നമ്മുടെ മീൻ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് 30 മിനിറ്റ് മാറ്റിവെക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അച്ചാറിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും പാകത്തിനുപ്പും ചേർക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അച്ചാർ റെഡിയാക്കാം. മീൻ പൊരിച്ച എണ്ണ തന്നെ ഇവിടെ ഉപയോഗിക്കാം. അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാനാണ് ആ എണ്ണ ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ശേഷം വലിയൊരു പീസ് ഇഞ്ചി അരിഞ്ഞതും 10-15 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും 6-7 പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ നമ്മുടെ അരപ്പ് കരിഞ്ഞു പോകും. പച്ചമണം മാറുന്നത് വരെ വഴറ്റിയാൽ മതി കേട്ടോ. അരപ്പ് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത മീൻ ചേർത്ത് കൊടുക്കാം എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം വിനാഗിരിയും കൂടെ ചേർക്കാം എന്നിട്ട് 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിക്കണം കേട്ടോ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട് തണുത്തതിന് ശേഷം ഒരു കുപ്പിയിൽ മാറ്റി സൂക്ഷിച്ചു വെക്കാം എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത് കൂടുതൽ വെറൈറ്റി റെസിപ്പീസ് കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണും കൂടി പ്രസ് ചെയ്യണേ എങ്കിൽ മാത്രമേ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ Thanks for watching. Bye.